വെൽക്കം ബാക്ക് ടു സ്റ്റഡി ലിറ്ററേച്ചർ. ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുള്ളത് റീഡിംഗ് ഓൺ ലൈഫ് ആൻഡ് നാച്ചറിലെ മത്സ്യഗന്ധി എന്ന ചാപ്റ്ററിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് നമുക്ക് നോക്കാം. മത്സ്യഗന്ധി ഈസ് വൺ ആക്ട് പ്ലേ അബൌട്ട് ദ ട്രാവൽസ്, കഷ്ടതകൾ, പ്രോബ്ലം ആൻഡ് ചലഞ്ചസ് ഓഫ് ദ ഫിഷിംഗ് കമ്മ്യൂണിറ്റി ഇൻ ദ ഏജ് ഓഫ് ഗ്ലോബലൈസേഷൻ. ഗ്ലോബലൈസേഷൻ്റെ സമയത്ത് ഫിഷിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള വെല്ലുവിളികളും പ്രശ്നങ്ങളും അതുപോലെ തന്നെ കഷ്ടതകളെ പറ്റിയിട്ടുള്ള വൺ ആക്ട് പ്ലേ ആണ് മത്സ്യഗന്ധി എന്നുള്ളത്. ഈ ഒരു പ്ലേ റൈറ്റിൽ പോർട്രേ ചെയ്യുന്നുള്ളത് ദ ലിവ്സ് ഓഫ് ദ ഫിഷർമാൻ, ദർ പ്രോബ്ലംസ് അറ്റ് സീ, ചലഞ്ചസ് അറ്റ് ദ ഫിഷ് മാർക്കറ്റ് ആൻഡ് ത്രെഡ്സ് ദേ ഹാവ് ടു ഫേസ് ഫ്രം ദ മെച്ചനൈസ്ഡ് ഫിഷിംഗ് മോട്ടോർ ബോട്ട്സ് ആൻഡ് ട്രോളർ നെറ്റ്സ് ഇൻ ദ ബാക്ക്ഡ്രോപ്പ് ഓഫ് ഗ്ലോബലൈസേഷൻസ്. ഇനി ഈ പാഠത്തിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു നോട്ട്സൊക്കെ നിങ്ങൾ എക്സാമിന് റീഡ് ചെയ്യാം. ഇനി കുറച്ച് ചെറിയ ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹു ഈസ് ദ സെൻട്രൽ ക്യാരക്ടർ ഓഫ് ദ പ്ലേ മത്സ്യഗന്ധി? ദ സെൻട്രൽ ക്യാരക്ടർ ഓഫ് ദ പ്ലേ ഈസ് എ ഫിഷർ വുമൺ, എ വുമൺ ബിലോങ്ങിങ് ടു ദ ആരയ കമ്മ്യൂണിറ്റി. വാട്ട് ഈസ് എ മൊണോലോഗ്? മൊണോലോഗ് എന്നുള്ളത് ഡിഫൈൻഡ് ആസ് എ ലോങ് സ്പീച്ച് ഡെലിവേർഡ് ബൈ വൺ ആക്ടർ ഇൻ എ പ്ലേ. ഒരു പ്ലേയിൽ ഉള്ള വൺ ആക്ടർ ഡെലിവർ ചെയ്തിട്ടുള്ള ലോങ് സ്പീച്ചിനെയാണ് മൊണോലോഗ് എന്ന് ഡിഫൈൻ ചെയ്യുന്നുള്ളത്. വാട്ട് ഈസ് ദ സിഗ്നിഫിക്കൻസ് ഓഫ് ദ ടു കൺസ്റ്റലേഷൻസ് റെഫേർഡ് ടു ഇൻ ദ പ്ലേ? Orion, the Great Bear and the Southern Cross are the two constellations mentioned in the play, and they always act as indication for the boatman. It guides them, provides a sense of safety, and also acts as an indication of where the fishes are. Comment on the attitude of the public towards the fisherman. The public hold their noses at the fish baskets and the smell of the fish, but they love the taste of a plate full of fish on the dining table. ഫിഷർ വുമണ് നേരെയുള്ള പബ്ലിക്കിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്നാണ് ചോദിക്കുന്നുള്ളത്. പബ്ലിക് എന്ത് ചെയ്യും? ഈ ഒരു ഫിഷർ വുമൺ അങ്ങനെ ഉള്ളവരെ കാണുമ്പോൾ അവരുടെ മൂക്കല പിടിക്കും നാറ്റം കൊണ്ട്. പക്ഷെ അവർക്ക് ഇഷ്ടം എന്തായിരിക്കും? ഡൈനിങ് ടേബിളിൽ ഫുൾ ഓഫ് ഫിഷ്, പ്ലേറ്റ് ഫുൾ ഓഫ് ഫിഷാണ് അവർക്ക് ഇഷ്ടം. അതിൻ്റെ ടേസ്റ്റൊക്കെ അവർക്ക് ഇഷ്ടമാണ്. പക്ഷേ എന്നുള്ളത് അവരെ കാണുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒരു സ്മെല്ലൊക്കെ കണ്ട് ഇങ്ങനെ മൂക്കെല്ലാം പിടിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ ഒരു പബ്ലിക്കിൻ്റെ ആറ്റിറ്റ്യൂഡ് എന്നുള്ളത് ടുവേർഡ്സ് ഫിഷർ വുമൺ. ഇനി ഈ ഒരു പ്ലേൻ്റെ മേജർ തീംസ് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. മത്സ്യഗന്ധി പ്രസന്റ് ദ പ്ലേറ്റ് ഓഫ് ദ അരയ കമ്മ്യൂണിറ്റി ഡ്യൂറിങ് ദ പോസ്റ്റ് ഗ്ലോബലൈസേഷൻ ഇറ. പോസ്റ്റ് ഗ്ലോബലൈസേഷൻ ഇറയിലുള്ള അരയ കമ്മ്യൂണിറ്റിയുടെ ദുരിതത്തെ പറ്റിയിട്ടാണ് ഈ ഒരു മത്സ്യഗന്ധി എന്ന പ്ലേയിൽ പ്രസൻറ്റ് ചെയ്യുന്നുള്ളത്. ഇറ്റ് ഓൾസോ ഡീൽസ് വിത്ത് ദ മാർജിനലൈസേഷൻ ഓഫ് വുമൺ, ഡബിൾ സ്റ്റാൻഡേർഡ്സ് ഓഫ് ദ സൊസൈറ്റി ആൻഡ് ദ പ്രോസസ് ഓഫ് കൊമോഡിക്കേഷൻ. ഈ ഒരു പ്ലേയിൽ എന്തും കൂടി പറയുന്നുണ്ട്? വുമൻ്റെ ആ ഒരു മാർജിനലൈസേഷനെ പറ്റിയിട്ടും സൊസൈറ്റിയുടെ ഡബിൾ സ്റ്റാൻഡേർഡ്സിനെ പറ്റിയിട്ടൊക്കെ ഈ ഒരു പ്ലേയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോസസ് ഓഫ് കൊമോഡിഫിക്കേഷനെ പറ്റിയിട്ടും ഈ ഒരു പ്ലേയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ ചാപ്റ്ററിൻ്റെ ഫസ്റ്റിൽ തന്നെ കുറച്ച് നോട്ട്സൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പാഠത്തിനെ പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പ്രസൻറ്റ് ചെയ്ത് നോട്ട്സ് ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇനി 50 വേർഡ്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സും അതുപോലെ തന്നെ 100 വേർഡ്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സും 300 വേർഡ്സിൻ്റെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സും ഈ ഒരു വീഡിയോയിലൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞു ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഡിസ്കഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ആ ഒരു ഡിസ്കഷൻസ് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാവർക്കും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.